नादात्मिके सर्ववेदात्मिके साधक जनवन्दिते नादात्मिके सर्ववेदात्मिके yang പറയുന്ന വാക്ക് അത് മതിപ്പുള്ളിലുള്ള വാക്ക് കൊല്ലത്തോടെ കൊല്ലം നമ്മൾ മറാട്ടമ്പാക്കന്മാരെ കണ്ടല്ലേ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടുന്ന നമ്മൾ ഈരന്മാരെ മതിപ്പ് മാറാതെ ഈ കൊല്ലായങ്ങ് ഞമായങ്ങ് നവരാത്രി കഴിച്ചു കൂട്ടാനായിട്ട് ഞമായങ്ങ് ഓർമ്മിച്ചുകൊണ്ടോ ഞമായങ്ങ് ഇന്നത്തെ നാളെ അങ്ങ് സൂര്യോദയത്തേക്ക് തക്കവണ്ണം ഞമായങ്ങ് താത്ത കണ്ടായാലും കൊണ്ട് കൂടിക്കൊണ്ടു അന്നത്തെ മറായങ്ങ് മറാട്ടമ്പാക്കന്മാരെ പാതളങ്ങ് തട്ടിത്തോർന്ന് ദീപതീരായങ്ങ് ഉണ്ടായിക്കൊണ്ടായിരിക്കും മിത്ര കണ്ടായി കേളത്തായിട്ട് മിത്ത കണ്ടായി കേളത്തായിട്ട് അവിടെ ഒരു ദീപതീരായങ്ങ് ഉണ്ടായിക്കൊണ്ടായിരിക്കും അന്നത്തെ നായങ്ങ് താത്ത കണ്ടായി കേളയത്തും ആയിക്കൊണ്ടായിരിക്കും പ്രഥമമായിട്ട് വന്ന് മഹാഗണപതിക്ക് ഒരു ഗണഹോമ കഴിക്കുന്നു നമ്മളെ ഹിരിയന്മാരെ മതിപ്പ് ഞമായങ്ങാവുക 100 ലിറ്റർ ബ്രഹ്മസഭനെ വിളിപ്പിച്ചിട്ട് ഗണഹോമായങ്ങ് ഞമായങ്ങ് കഴിച്ച് കൂട്ടിക്കൊണ്ടുപോകും പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പോ കണ്ടത്തിന് മൊത്തത്തിൽ പോയിട്ട് കുറല് കൊണ്ട് കണ്ടായി നിർക്കണമെന്ന് വെച്ചാൽ നമ്മളെ ഇവന്മാരെ മതിപ്പ് മാറാതെ ഞമായങ്ങ് തമ്പാക്കന്മാർക്ക് ശാസ്ത്രാംഗം വീണുണ്ട് അവർ തുക്കുപിളക്കായം എടുത്തുകൊണ്ട് ഞമായം താത്ത കണ്ടായൊക്കെ ഒട്ടിച്ച് ബലാന്തരം വെച്ചിട്ട് കണ്ടത്തിന് മൊത്തക്കായം കയറിയിട്ട് എല്ലായിട്ടും ആയിക്കൊണ്ടു ഞമായങ്കം കണ്ടത്തിന് മൊട്ടക്കായം കയറിയിട്ട് ആയിക്കൊണ്ട് അവിടെ അതിൻ്റെ ഉടമസ്ഥരായ ഞമായം കണ്ടുകൊണ്ട് അവിടെ ഉള്ളാങ്ങത്തെ ദൈവത്തിന് ഞമായങ്ങ് ദേവന്മാർക്ക് ഞമായങ്ങ് ശാസ്ത്രാംഗം വീണുണ്ടോ അവിടുത്തെ ഉടമസ്ഥരെ ഒപ്പിക്കായങ്ങ് ഞമ്മ എടുത്തുകൊണ്ട് അവിടെ ആയങ്ങ് രണ്ട് തമ്പാക്ക് പറഞ്ഞിട്ട് ഞമായങ്കോ കണ്ടത്തിന് അറിയിട്ട് ഞമായങ്കോ
കുറലായെങ്കിൽ ഞമ്മ കൊഞ്ഞുകൊണ്ടു അതിനായെങ്കിൽ ഞമ്മ കെട്ടിക്കൊണ്ടു അതിനെ കെട്ടിട്ടായെങ്കിൽ ഞമ്മ താത്ത കണ്ടറാക്കി ഏളായത്തും ആയിക്കൊണ്ടു അവിടെ ആയെങ്കിൽ താത്ത കണ്ടറാക്കി ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് അതിനായെങ്കിൽ വെപ്പിച്ചായാലും വെച്ചുകൊണ്ടു പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പൂവും അതിനായെങ്കിൽ മീത്ത കണ്ടറാക്കി ഏളായത്തും ആയിക്കൊണ്ടുള്ള അങ്ങനത്തെ മതിപ്പൂ ഞമ്മായെങ്കിൽ അവിടെ അതിനായ ശുദ്ധമുത്തിക്കായും വെച്ചിട്ട് അവിടെ ആയെങ്കിൽ ഒരു പാർട്ടിയായെങ്കിൽ കണ്ടുകൊണ്ട് അതിനായെങ്കിൽ എത്രമാരെ തലയിലായും വെപ്പിച്ചിട്ട് അതിനായെങ്കിൽ ഞമ്മായെങ്കിൽ മീത്ത കണ്ടറാക്കി ഏളായത്തും ആയിക്കൊണ്ട് മീത്ത കണ്ടറാക്കി ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് അതിനായെങ്കിൽ വെച്ചിട്ടായാലും വെച്ചുകൊണ്ട് അതിനായെങ്കിൽ ശുദ്ധമുത്തിക്കായും ഞമ്മായെങ്കിൽ വർത്തിക്കൊണ്ട് അതിൽ കായും ഒരു പാർട്ടിയായെങ്കിൽ കണ്ടുകൊണ്ട് പിന്നെ നമ്മളെ മതിപ്പിന് മായം കൊണ്ട് ഇത്ര പാട്ട് കഴിഞ്ഞിട്ട് കണ്ടായി നിർത്താനില്ലാണ്ട് നമ്മളെ മതിക്കും അവിടെ കായും ഞാൻ പറയുന്നത് അങ്ങനത്തെ പാട്ട് ഇന്നത്തെ നാളിൽ കഴിച്ച് കൂട്ടി അങ്ങനത്തെ കാലത്തിൽ എത്ര ഏറെ പുറത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളാൾ തമ്പാക്കന്മാർ നമ്മളെ മേലെ ഒരു അട്ട കണ്ണ് വെക്കാതെ കണ്ട് മുന്നേക്ക് മായം കണ്ടായി നിർക്കുന്നവർക്ക് അതേപോലെ നമ്മൾ മറാൾ തമ്പാക്കന്മാർ കണ്ടായിൽ കഴിച്ച് കൂട്ടുന്ന താൻ ആ 9ാമത്തെ നവരാത്രി ഉത്സവത്തിൽ നമ്മളെ കയ്യിൽ നിന്ന് എത്രയേറെ കോടി കൊണ്ടും വന്നെങ്കും ആ മറാൾ തമ്പാക്കന്മാർ ഒരു അട്ട കണ്ണ് വെക്കാതെ കണ്ട് അതിനെ നമ്മളെല്ലാവരും ഒരേ കോപ്പയിൽ നിൽപ്പിച്ചിട്ട് കഴിപ്പിച്ചിട്ട് മുന്നേക്ക് ഞങ്ങളെല്ലാവരും രക്ഷണാക്കിയിട്ട് നല്ലതാക്കിയിട്ട് കാത്തോളം അങ്ങനത്തെ പുണ്യ കീർത്തി നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ ഏരിയമാരെ കണ്ടിട്ട് നമ്മളെ രക്ഷണാക്കിയിട്ട് കാത്തോളം അങ്ങനത്തെ പുണ്യ കാര്യം കൊല്ലത്തോട് കൊല്ലം നമ്മളെ മറാത്തമ്പക്കന്മാരെ കണ്ടാൽ നവരാത്രി ഉത്സവം കഴിച്ച് കൂട്ടുന്ന നമ്മളെ ഏരിയമാരെ മതിപ്പൂ അതിനായെങ്കിൽ ഞമ്മായെങ്കിൽ ഞാനത്തെ നാളിലെങ്കും നേരത്തോട്ട് 10 ആൾ മനുഷ്യന്മാർക്ക് തീർന്നിട്ട് പറഞ്ഞിട്ട് ആ കാര്യം കഴിച്ച് പറയാൻ നമ്മൾ പറഞ്ഞുകൊണ്ട് അവരായെങ്കിൽ പറഞ്ഞുകൊണ്ട് നമ്മളായെങ്കിൽ നമ്മളെ തറവാടുക്കായെങ്കിൽ ഏഴത്തായിക്കൊണ്ടു ഇന്നത്തെ നാളിൽ സുരോധത്തൊക്കെ പെണ്ണ് ഞമ്മായും താത്ത കണ്ടായാലും പണ്ട് കൂടിക്കൊണ്ടു അന്നത്തെ മായും മറാൾ തമ്പാക്കന്മാരെ അരപാതളം തട്ടി തുറന്ന് കാട്ടൻ ചോറുപാടി ദീപം തിരിയായും ഉണ്ടായിക്കൊണ്ടുവരും മീത്ത കണ്ടായി ഏഴത്തായിക്കൊണ്ടുവരും അവിടെ ആയെങ്കിൽ മറാൾ തമ്പാക്കന്മാരെ അരപാതളം തട്ടി തുറന്ന് കാട്ടൻ ചോറുപാടി ദീപം തിരിയായും ഉണ്ടായിക്കൊണ്ടുവരും അവരായും താത്ത കണ്ടായി ഏഴത്തും ആയിക്കൊണ്ടുവരും പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പോൾ മഹാഗണപതിക്ക് ഒരു ഗണവും കൈക്കൊണ്ടുള്ളത് നമ്മളെ മതിപ്പൂ ഞമ്മായും അറിയാം മഹാഗണപതിക്ക് ഒരു ഗണവുമായെങ്കിൽ ഞമ്മായും കഴിച്ച് കൂട്ടിക്കൊണ്ടു പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പോൾ കുറൽ കൊണ്ട് കണ്ടായിക്ക് കെട്ടോണുള്ള കണ്ടായി നിറക്കണമുള്ള അങ്ങനത്തെ മതിപ്പൂ ഞമ്മായെങ്കിൽ ഒരാൾ തമ്പാക്കന്മാരെ കുത്തുബെളുപ്പെടുത്തോണ്ട് ഞമ്മായെങ്കിൽ ആ കണ്ടായിക്ക ഞമ്മായെങ്കിൽ ആ കണ്ടത്തിൻ്റെ മൊട്ടക്കായെങ്കിൽ ഏളയത്തും ആയിക്കൊണ്ടു അവിടെ അവരെ ഉടമസ്ഥരായെങ്കിൽ കണ്ടുകൊണ്ടു അവിടുത്തെ ദൈവത്തിനായെങ്കിൽ ഞമ്മായെങ്കിൽ ശാസ്ത്രം വീണുണ്ടോ അവരെ ഒപ്പികായെങ്കിൽ ഞമ്മ എടുത്തോണ്ടോ അവരെ ഒപ്പിക എടുത്തിട്ട് അവിടെ ആയെങ്കിൽ ഞാൻ കുറവായെങ്കിൽ ഞമ്മായെങ്കിൽ താത്ത കണ്ടായി കൊണ്ടുവന്നു ഏളയത്തും ആയിക്കൊണ്ടു
യഥാർത്ഥ കണ്ടായ കുറച്ച് ബലന്തരം വെച്ചിട്ട് ഞാൻ മായങ്ക നായം വെപ്പിച്ചായാലും വെച്ചോണ്ടോ അതിനായും ശുദ്ധമുത്തിക്ക് വർത്തിയിട്ട് ഞാൻ മായങ്കും മീത്ത കണ്ടായി കൊണ്ടുപോകണുള്ളത് മതിപ്പു ഞാൻ മായങ്ക അതിനായങ്കും ശുദ്ധമുത്തിക്ക് വർത്തിട്ട് മീത്ത കണ്ടായൊക്കെ കൊണ്ടുപോയിക്കൊണ്ടോ അവിടെ ആയങ്ക ഒരു തൂപ്പാർത്തി ആയങ്ക് അവിടെ ആയങ്ക അതിൽ ആയങ്ക ഒരു തൂപ്പാർത്തി കാണിച്ചോണ്ടോ അതിനായും ശുദ്ധമർത്തിക്ക് വർത്തിയിട്ട് ഞാൻ മായങ്ക മറ തമ്പ്രാക്കന്മാർ അന്തത്തന്മാർ ശിരസിൽ വെച്ചിട്ട് അതിനായങ്കും കണ്ടായൻ്റെ അവമ്പാടായങ്ക ഞമ്മ ആയിക്കൊണ്ടോ അവിടെ ആയങ്ക ഞാൻ മായങ്ക ഒരു തൂപ്പാർത്തി ആയങ്ക കൊണ്ടോണ്ടോ അവിടെ ആയങ്ക ഞാൻ മായങ്ക മറ കണ്ടായില്ല കുറലായങ്ക ഞമ്മ കെട്ടിക്കൊണ്ടോ അതിനായങ്ങ് എടുത്തോ ഞമ്മ താത്ത കണ്ടായ കേളായത്തോ ആയിക്കൊണ്ടോ താത്ത കണ്ടായൻ്റെ അവമ്പാടായങ്ക ഞമ്മ ആയിക്കൊണ്ടോ അവിടെ ആയങ്ക മറ തമ്പ്രാക്കന്മാരെ കണ്ടായില്ല കുറലായങ്ക ഞമ്മ കെട്ടിക്കൊണ്ടോ പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പ് മുറ തമ്പക്കന്മാരെ പണ്ടറായങ് പുറമ്പാട് വെച്ചിട്ട് തെക്ക് തിച്ച് ബേൽപ്പിക്കൊണ്ടുള്ളത് നമ്മളെ മതിപ്പു ഞാൻ മായങ്ങ പണ്ടറായങ് പുറമ്പാട് വെച്ചിട്ട് തിക്കി ബേൽപ്പിച്ചോണ്ടോ ഞാൻ മായങ്ങ ഞാൻ പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പു അമറ തമ്പക്കന്മാരെ കണ്ട് കേൾപ്പിക്കൊണ്ടുള്ളത് നമ്മളെ ോട്ട പേട്ട പരിവാരം എല്ലാവരും കണ്ടു സമയത്തിലെ കഴിച്ചു കൂടുന്ന കാര്യം നിങ്ങൾ നിയമിച്ച കാര്യം അർത്ഥം വഹിച്ചു
ഏതായാലും കാലത്തോട് കാലം കൊല്ലത്തോട് കൊല്ലം ഏതായാലും തക്കവണ്ണം വിഷയിച്ചെന്റെ അടുക്കത്തവണ്ണം അല്ലേ എന്റെ ഊരാമേ. ഏതായാലും ആരഘട്ടത്തിലുള്ളത്തെ എല്ലാവരും വിശേഷിച്ചെന്റെ പാടാനായിട്ട് എന്റെ ഏതായാലും നിലവുണ്ട് എന്റെ ആരഘട്ടത്തിലുള്ള മാതാക്കാർക്ക് അല്ലേ എന്റെ ഊരാമേ. സന്തോഷമുണ്ട്. ഏതായാലും ഭക്തി കൊണ്ടുപോയി കൊണ്ടുവന്ന് കരുതി കൂട്ടുന്ന അങ്ങനത്തെ കാലഘട്ടം. ഏതായാലും നവരാത്രി കഴിച്ചു കൂട്ടുമെന്ന് പറയാം കാലഘട്ടം ഊരാമേ. ഏതായാലും ഉച്ച തിരിഞ്ഞല്ലേ എന്റെ ഊരാമേ. ഏതായാലും അതൊക്കെ തക്കവണ്ണം അടുക്കത്ത മണ്ണിന്റെ മണം ഏത് പ്രകാരമുണ്ട് നിങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഏതായാലും വിശേഷിച്ചെന്റെ ഞാൻ പാടാൻ കൂടിയിരിക്കുന്ന എല്ലാവരും സമ്മതപ്രകാരം നവരാത്രി എന്ന് പറയാൻ ഏറ്റുവെച്ച അക്ഷയ മാത്രം ഈ ഇന്നത്തെ കാലഘട്ടം 9 ദിവസം ാനക്കാരിലും അപ്പോൾ നമ്മൾ മുലത്തമ്പക്കന്മാരെ കണ്ടാൽ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടാനായിട്ട് ആ കൊപ്പറ എത്തി വെക്കാനായിട്ട് ജന്തുത്രം ബാക്കി പറയാൻ നിങ്ങളത് സമ്മതമല്ലേ? അപ്പോൾ ആ മഹാഗണപതിയുടെ മുന്നേ വെച്ചിട്ട് സ്വാമി സോമനാഥന് മുന്നേ വെച്ചിട്ട് നമ്മൾ നമ്പിക്കൊണ്ട് പറഞ്ഞ തമ്പക്കന്മാരെ മുന്നേ വെച്ചിട്ട് പറയുന്ന ചെല്ലെങ്കിൽ നമ്മൾ കൊല്ലത്തോട് കൊല്ലം നമ്മൾ മുറത്തമ്പക്കാൻ കണ്ടതിൽ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടുന്ന നമ്മളെ ഇരയാറും മതിപ്പ്. അതേപോലെ ഇന്നത്തെ നാളെ അതിന് കഴിച്ചു കൂട്ടാനായിട്ട് ആ മുറത്തമ്പക്കന്മാരെ നമ്മൾ വെളിപ്പെടുത്തിയിട്ട് അവരെ അനുയോദായങ്ങൾ നമ്മൾ എടുത്തോണ്ടോ. അപ്പോൾ ഇപ്പോൾ അക്ഷയപാത്രം എത്തി വെക്കണമെന്നുള്ള അങ്ങനത്തെ നമ്മൾ ഇരമാരെ മതിപ്പു. അതേപോലെ നമ്മൾ പ്രഥമമായിട്ട് ആ മഹാഗണപതിക്ക് വരെ നമ്മൾ ബിർണ കൊടുത്തോണ്ടോ. അതേപോലെ ഇപ്പോൾ അക്ഷയപാത്രം എത്തി വെക്കുന്നിടക്ക് ചെല്ലിയല്ലേ മുറത്തമ്പക്കന്മാർ അനി അതേപോലെ ആ അക്ഷയപാത്രം ഏത്തിട്ട് വെക്കുന്നിടക്ക് അതിൽ 9 നാത്ത് അക്ഷയനടക്ക് അതിന് അന്നദാനത്തിന് അക്ഷയമേ ആക്കിയിട്ട് തന്നിട്ട് മുന്നക്ക് എന്തൊരു കുറവ് ಬರ್ತಾದೆ എല്ലാവരും വയറിനർച്ചം ഇവിടെ അന്നപ്രസാദം സേവിച്ചിട്ട് പോകുന്നങ്ങനെ ആക്കിയിട്ട് എല്ലാവർക്കും ഒരു സംതൃപ്തിയായി കൊടുത്തിട്ട് എല്ലാവരും വന്നിട്ട് അമ്മൻ്റെ സേവ കൂടെ ആക്കുന്ന അങ്ങനത്തെ അമ്മൻ്റെ പ്രസാദം സ്വീകാരാക്കുന്ന അങ്ങനത്തെ യോഗ്യഭാഗ്യം അവർക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് മുന്നേക്ക് ഈ മൂന്നാട്ടിലെ സഭനും അച്ഛന്മാരും താനക്കാരും എല്ലാ വിധത്തിലും ഏകരൂപത്തിൽ നിപ്പിച്ചിട്ട് ഏകറൂഢിയായിട്ട് നിപ്പിച്ചിട്ട് മുന്നേക്ക് ചന്തത്തിൽ നടപ്പിൽ തരണം അങ്ങനത്തെ പുണ്യകീർത്തി നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ ഹിരിയന്മാരെ കണ്ടിട്ട് ഞമ്മളമ്മിക്കൊണ്ട് പറഞ്ഞ തലക്കോട് മറാടി പാട്ടം പോലെ അമ്മത്തോലി കുട്ടികളും വെളുക്കോട് വീരന്മാരും ഇതുപോലെ കാരക്കാരന്മാരും സ്വാമി സോമനാഥന് മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നൊക്കെ നാളെ നാളെ വൈറ്റാണ്ടൊക്കെ ഉടമ്പടി ദർശനാഗിരി പുണ്യകീർത്തി കൊപ്പര